Hi friends, welcome back to my YouTube channel CR Birds Villa എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്ന് ഞങ്ങൾ ബേഡ്സിന് എന്തെല്ലാം ഫുഡ് കൊടുക്കാൻ പറ്റും, എന്തെല്ലാം കൊടുക്കാൻ പറ്റില്ല, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ദയവായി സ്കിപ്പ് ചെയ്യാതെ. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞങ്ങൾ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം ശരി. ഞാനിന്ന് ബഡ്ജീസിനും കോക്ടെയിൽസിനും കുനൂർ വിഭാഗത്തിൽപ്പെട്ട കിളികൾക്കും ഒരുപോലെ കൊടുക്കാവുന്ന ഫുഡ് ലിസ്റ്റാണ് പറയുന്നത്. ഏതൊക്കെ തരം ഫുഡ് എപ്പോഴൊക്കെ കൊടുക്കാം, ഏതൊക്കെ കാലാവസ്ഥയിൽ കൊടുക്കാം എന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഡ്രൈ സീഡുകളെ കുറിച്ച് പറയാം. അതിൽ തേന, സൺഫ്ലവർ സീഡ് മിക്സൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇത് കൂടാതെ പലതരം മിക്സഡ് സീഡ്സും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ഏത് കാലാവസ്ഥയിലും കൊടുക്കാവുന്ന ഒരു ഫുഡ് കൂടിയാണിത്. നമുക്ക് കാലാവസ്ഥ നോക്കാതെ ഏത് കാലാവസ്ഥയിലും കൊടുക്കാം. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പൂപ്പലൊന്നും ഇല്ലാത്ത നോക്കി വാങ്ങിച്ചാൽ മാത്രം മതി. പിന്നെ നമുക്ക് കുതിർത്തിയ പയർവർഗ്ഗങ്ങൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, എഗ് ഫുഡ്, അങ്ങനത്തെ സപ്ലിമെൻറ്റ്സ് ഫുഡൊക്കെ കൊടുക്കാം. അത്തരം ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ മുളപ്പിച്ച പയർവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയുള്ള സീസണൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കെയർ ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. ഒരു കോട്ടൺ തുണിയിലൊക്കെ നന്നായിട്ട് ഒപ്പി അതിൻ്റെ ഈർപ്പൊക്കെ കളഞ്ഞ് മാക്സിമം ഈർപ്പൊക്കെ കളഞ്ഞതിന് ശേഷം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിൽ വെള്ളമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഫംഗൽ വരാനും അത് കഴിച്ച് ബേഡ് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പയറുവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ മണിക്കടല, ഗ്രീൻ പീസ്, ചെറുപയർ, വൻപയർ, മുതിര തുടങ്ങിയ പയറുവർഗ്ഗങ്ങളൊക്കെ നമുക്ക് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ കുതിർന്നിട്ടുണ്ടാവും. അതെടുത്ത് 2-3 തവണ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ബേഡ്സിന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത്തരം പയറുവർഗ്ഗങ്ങൾ നമുക്ക് മുളപ്പിച്ചും കൊടുക്കാവുന്നതാണ്. മുളപ്പിച്ച് കൊടുക്കുന്നത് ഒന്നും കൂടി നല്ലതാണ്. ചൂടുകാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇത്തരം ഫുഡുകൾ ധാരാളമായിട്ട് കൊടുക്കണം. കാരണം ചൂടുകാലത്ത് അവരുടെ ശരീരത്തിൽ ജലാംശത്തിൻ്റെ അളവ് കുറയുന്നൊരു സമയമാണ്. അപ്പോൾ ഡീഹൈഡ്രേഷൻ കാരണം ചില ബേഡ്സ് വീക്കാവാനും ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡുകൾ കൊടുക്കുന്നത് മൂലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയും. പിന്നെ വെജിറ്റബിൾസിൽ നമുക്ക് പയർ, കോണ്, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇത്തരം ഫുഡുകൾ നമ്മൾ അവിടെ കേജിൽ അധികം നേരം വെക്കാണ്ടിരിക്കാം. പിന്നെ മുന്തിരി, ഓറഞ്ചൊന്നും നമ്മളധികം കൊടുക്കരുത്, കാരണം ജലദോഷം പോലത്തെ അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ പിന്നെ തണ്ണിമത്തൻ, പേരക്ക, പിന്നെ കുക്കുംബർ, അതുപോലത്തെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ധാരാളമായിട്ട് കൊടുക്കാം. കൂടാതെ ആപ്പിൾ നമുക്ക് വല്ലപ്പോഴും കൊടുക്കാം. ഇനി പറയാനുള്ളത് ഇലകളാണ്. തുളസിയില, പനിക്കൂർക്കയുടെ ഇല, മുരിങ്ങയില, ആര്യവേപ്പിൻ്റെ ഇല കിളന്ത് കൊടുക്കുകയാണെങ്കിൽ ഇവരുടെ ശരീരത്തിലുള്ള മൈൽസിൻ്റെ ശല്യമൊക്കെ ഒരുവിധമൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ചീരയിൽ കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ചെറുപയറും മെമ്പയറൊക്കെ മുളപ്പിച്ച് അതിൻ്റെ ഇലകളും കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് കാൽഷ്യം സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാണ്. കാൽഷ്യം സപ്ലിമെൻ്റായിട്ട് നമുക്ക് കാൽഷ്യം ബ്ലോക്ക്, കണവനാക്ക്, എഗ് ഫുഡ്, മുട്ടയുടെ തോല് ഇതൊക്കെ കൊടുക്കാം. എഗ് ഫുഡ് മുട്ട പുഴുങ്ങി അവിടെ കേജിൽ അതുപോലെ വെച്ച് കൊടുക്കുന്നവരുണ്ട്. വേനൽക്കാലമൊക്കെ ആകുമ്പോൾ അത് വലിയ പ്രശ്നം വരില്ല. പക്ഷെ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ അത് റസ്ക് പൊടിയിലോ മറ്റോ പൊടിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. കാരണം അതിലുള്ള ഈർപ്പൊക്കെ അത് വലിച്ചെടുത്തോളും. അതുകൊണ്ട് അത് പെട്ടെന്ന് ചീത്തയാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.